ഇന്ന് വന്നേക്കുന്നത് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അതായത് ഞാൻ മേടിച്ച ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ കൊറിയർ ആയിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ സാധനം എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, ഇതിൽ എഴുതിയിട്ടില്ല. കാരണം കുറച്ച് പ്രൊഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിക്കണം, നോക്കിയിരിക്കാൻ, പിന്നെ പെട്ടി പൊട്ടിക്കാൻ, അതിനുള്ള എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമൊക്കെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ അൺബോക്സിങ് വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മോർണിംഗ് എനർജി ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ ഫേസ് വാഷ് ആണ് കേട്ടോ. പാക്ക് 3 ആണ് ഫേസ് വാഷ്. സെക്കൻഡ് പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ക്ലെൻസിങ് പാഡ്സ് ആണ്. മേടിക്കുന്നതായിരിക്കണം. ഇതൊരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് സാധനം. നമ്മൾ പാക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഒരച്ച് റിമൂവ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. ഇതുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.